എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വെൽക്കം ടു റോഷ്നാസ് വൈസ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടിപ്പ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനത് ചെയ്യാൻ പോകാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്തുകൊണ്ട് ഒരു വീഡിയോ ആക്കിക്കൂടെ? അപ്പോൾ നിങ്ങൾക്കും കൂടെ ആ ഒരു കാര്യത്തിനെ പറ്റി അറിയാൻ പറ്റും. അതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കില്ലാത്ത വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ തന്നെ എൻ്റെ ട്രൈപോഡും എൻ്റെ ക്യാമറ എടുത്തിട്ട് ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര സംഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എന്താ പറയുക, ടിപ്പ് വലുതോ ചെറുതോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും, അത് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ചുമ്മാ അതും ഇതും ഒന്നും ഇടുന്ന യൂട്യൂബർ അല്ല, നിങ്ങൾ പേടിക്കണ്ട. എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി, എന്തെങ്കിലും കുറച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാനിത് പലപ്പോഴും ചെയ്ത സമയത്ത് ഞാൻ ഓർത്തു ഇത് നല്ലൊരു ടിപ്പാണ്. ചിലപ്പം മറ്റുള്ളവർ വിചാരിക്കുകയെ ഇത് പറയാനാണ് അവൾ വന്നതെന്ന്. പക്ഷേങ്കിൽ വേറെ കുറച്ച് ആൾക്കാർ എന്തായാലും ചിന്തിക്കും ഇതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. അവർക്കുള്ള വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും കാണണം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നിട്ടേ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾ പോകാവൂ. എന്തായാലും ഇത് കാണണം. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സ് ഇതാ തൊട്ടിപ്പുറത്ത് തന്നെ കിടക്കുകയാണ്, അഴയിൽ വിരിച്ചിട്ടിരിക്കുകയാണ്. ഇത് അപ്സ്റ്റെയറിലെ ലിവിങ് റൂമിലാണ് ഞാൻ വിരിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ ആരും അധികം എന്താ പറയുക റൂംസ് ഉണ്ട്, പക്ഷേങ്കിൽ ആരും അങ്ങനെ ലിവിങ് റൂം അധികം യൂസ് ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു മഴ സമയത്ത് നമുക്ക് ലിവിങ് റൂമോ അല്ലെങ്കിൽ ടെറസിലെ ആസ്ബറ്റോസോ ഒക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ ഡ്രസ്സ് ഉണക്കുക. അല്ലാതെ നമ്മൾ ഡ്രയർ എന്ന് പറഞ്ഞ മെഷീനൊന്നും പ്രത്യേകം വാങ്ങിച്ചിട്ട് ഫുള്ളി ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ നല്ല ചൂടോടെ തന്നെ മടക്കി വെക്കുന്ന എന്താ പറയുക ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇന്ത്യയിലും കുറവായിരിക്കും. ഞാൻ കേരളത്തിലുള്ള മാത്രമല്ല ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ഈ സെലിബ്രിറ്റീസും ലക്ഷറി ഇതിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഡ്രയർ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ കോമണേഴ്സ് സാധാരണക്കാർ ഒരിക്കലും ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച് യൂസ് ചെയ്യുമായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഫുള്ളി ഡ്രൈ ആയിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. അതായത് നല്ല ഉണക്കി നല്ല ചൂടോടെ കൂടെ അങ്ങനെ നമുക്ക് കിട്ടുന്നില്ല. ഡ്രയറിൽ നിന്ന് മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടുകയുള്ളൂ. അപ്പം ഡ്രയർ അങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാർ ഇന്ത്യയിൽ വളരെ കുറവായിരിക്കും, സാധാരണക്കാർ വാങ്ങിക്കില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ഇത്. നമ്മൾ ഈ വെസ്റ്റേൺ കൺട്രീസിലേക്ക് ആണെങ്കിൽ നമ്മളിപ്പോൾ റെൻറ്റിനാണെങ്കിലും പോയി താമസിക്കുകയാണെങ്കിൽ അവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും, ഡ്രയറും പ്രത്യേകം ഉണ്ടാവും. നന്നായിട്ട് ഉണക്കി നല്ല ചൂടോടുകൂടെ നമ്മൾ എന്താ പറയുക മൈക്രോവേവ് അവനിൻ്റെ സാധനം കിട്ടുന്ന പോലെ, ഫുഡ് കിട്ടുന്ന പോലെ നമുക്ക് നന്നായിട്ട് ചൂടായിട്ട് തന്നെ നമ്മളെ ഡ്രസ്സ് കിട്ടും അല്ലെ. അപ്പോൾ അവർക്ക് വെളിയിൽ തോരയിടാൻ പറ്റില്ല, അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫൈൻ അടിക്കും. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനൊരു സിസ്റ്റം ഉള്ളത്. എന്താ പറയുക, ജൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെയിൽ വേണമെന്ന് വാശി പിടിക്കുന്നത് അത് മണ്ടത്തരമാണ്. കേരളത്തിൽ താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഇന്ത്യയിൽ മൊത്തത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും മഴ എപ്പോഴാണ് വരുന്നത്. ഈ നമ്മൾ കേരളത്തിലല്ലാതെ വേറൊരു സ്ഥലത്ത് മഴ പെയ്യുന്ന എപ്പോഴാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ സംഭവത്തിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇത് മൂന്നാമത്തെ ദിവസമാണ് ഉണക്കാൻ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പോഴും തൊടുമ്പോൾ നനവുണ്ട്, പക്ഷേ സംഭവം ഉണങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നനവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ തുണി നല്ല തണുപ്പായിട്ടിരിക്കുകയാണ്. ഈ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ആ ഒരു തണുപ്പാണത്, അതിൽ എപ്പോഴും ഒരു തണുപ്പ് ഫീലായിരിക്കും. നമുക്ക് എപ്പോഴും ഉണങ്ങിയില്ല ഉണങ്ങിയില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു സംഭവം ചെയ്യാൻ പോകുന്നത്, അപ്പോൾ നിങ്ങളിത് കണ്ടോ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതകത്താണ് തുണി ഇരിക്കുന്നത്. പിന്നെ നല്ല കട്ടിങ്, നമുക്കൊരു കാൽക്കുലേഷൻ വേണം. നമ്മൾ മെറ്റീരിയൽ നമുക്കറിയാലോ, ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ഡ്രയോൺ അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അതിലും കട്ടിയുള്ള, അതായത് ജീൻസ് ജാക്കറ്റ്സ് അങ്ങനത്തെ ഒരുപാട് കട്ടിയുള്ള ഡ്രസ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം നിങ്ങൾ സമയം കൊടുക്കണം, എന്നിട്ട് വേണം തൊട്ട് നോക്കണം. എന്നിട്ടും ഈ പറയുന്ന തണുപ്പുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സംഭവം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും. എല്ലാത്തവർക്കും ട്രൈ ചെയ്യാം, പക്ഷെങ്കിൽ നമ്മളെന്തിനാണ് വെറുതെ കറണ്ട് കളയുന്നത്? അപ്പോൾ നമ്മൾ ഉണങ്ങി ഇന്ന ദിവസം ആയിട്ട് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതെ, ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടേക്കാണ്. എനിക്കിങ്ങനെ വാരി വലിച്ച് ഇട്ടിട്ട് അത് വീഡിയോയിലൂടെ കാണിക്കുന്നത് ഇഷ്ടമേ അല്ല, പക്ഷെങ്കിൽ ഈ ഒരു ടിപ്പിലൂടെ ഇതൊക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ലിവിങ് റൂമിൻ്റെ ഒരു കോർണറാണ്. അപ്പോൾ ആ ഒരു കോർണറിൽ അഴ കെട്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ ഇവിടെ വിരിച്ചിട്ടേക്കാണ്. പുറത്ത് ബാൽക്കണിയിൽ ഇടാം, പക്ഷെങ്കിൽ ബാൽക്കണിയിൽ നമ്മളിപ്പോൾ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കാണാൻ പറ്റും, അതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഓക്കെ, അകത്ത് മേളിലൊന്നും ആരും അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. പ്രത്യേകിച്ച് ഈ ഒരു കൊറോണയുടെ ടൈമിൽ ആരും മേളിലൊന്നും വരാൻ പോകുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് മേളിൽ വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറേ ഡ്രസ്സ് ഇവിടെ വെച്ച് ഇട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ തൊട്ട് നോക്കി, ഒന്നും ഉണങ്ങാത്ത പോലെയുണ്ട്, എന്നാൽ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു തണുപ്പ് ഫീലാണ്.
ഈയൊരു അറ്റ്മോസ്ഫിയറിന്റെ തണുപ്പ് അതിനകത്ത് ഉണ്ട്. ഞാനെൻ്റെ ഡ്രയർ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡ്രയർ എവിടെയാണ് പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അവിടെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും, അതായത് ഡ്രസ്സ് കൊണ്ടുവയ്ക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിവിടെ തന്നെ പ്ലഗ് ഉണ്ട്, പ്ലഗ് പോയിന്റ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ സാധനങ്ങൾ എടുത്തു വെച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രയർ, എൻ്റെ ഫിലിപ്സിൻ്റെ ഡ്രയറാണ്. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഈ ഡ്രയറാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണക്കാൻ പോകുന്നത്. എൻ്റെ മുടിയും ഉണക്കും, എൻ്റെ ഡ്രസ്സും ഉണക്കും. എനിക്ക് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ബെഡിൽ ഉടുമ്പ് കടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഞാൻ ഇത് വെച്ചിട്ടാണ് സോൾവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതൊക്കെ ഞാൻ വേണമെങ്കിൽ പിന്നീട് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടുതരാം, എങ്ങനെയാണ് നമ്മുടെ ബെഡ് നല്ല ഹൈജീനിക് ആയിട്ട് വെക്കേണ്ടതെന്നുള്ളത്. കാരണം ബെഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം കിടക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്, 8-9 മണിക്കൂറൊക്കെ കിടക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്വെറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഉണ്ടാവുന്ന, കുറേ നാൾ കഴിയുമ്പം തണുപ്പടിക്കുമ്പോൾ അത് ഫംഗസായിട്ട് മാറും, ഒക്കെ ചെയ്യും. അപ്പോൾ അതിന് ഉള്ള സൊല്യൂഷനൊക്കെ നിങ്ങൾക്ക് വേറെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമുക്ക് സംഭവം തുടങ്ങാം. ഓക്കെ, അപ്പോൾ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കണ്ടുപിടിച്ചോളൂ, സംഭവമില്ല, വലിയ കണ്ടുപിടിക്കാനൊന്നുമില്ല. മുടി ഉണക്കുന്ന ആൾക്കാർക്ക് ഇത് അതിനേക്കാൾ എളുപ്പമാണ്. മുടി ഉണക്കുമ്പോൾ നമ്മൾ മുടിക്ക് ഡാമേജ് വരാത്ത രീതിയിൽ ആ ഒരു ഡയറക്ഷനിൽ വേണം നമ്മൾ ഇത് യൂസ് ചെയ്യും. പക്ഷെ നമ്മളിത് തുണിയായതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഡയറക്ഷനൊന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മളെ ക്ലോത്ത്സ് ആണ്, ക്ലോത്ത്സിനൊന്നും പറ്റില്ല. കാരണം നമ്മൾ തേക്കുന്ന തുണികളാണിത്, നമ്മൾ ഇതിനേക്കാളും കൂടുതലാണ് അയൺ ബോക്സ് വെച്ച് തേക്കുന്നത്. അപ്പം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇത് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും, ചെറുതെങ്കിലും ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. പിന്നെ ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് പെണ്ണുങ്ങളുടെ മാത്രം ഒരു സംഭവമാണെന്നുള്ളത് ആരും വിചാരിക്കില്ല. ഓക്കെ, ആണുങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ പെട്ടെന്ന് മുടിയൊക്കെ ഉണക്കണം എന്നുണ്ടെങ്കിൽ ആൺപിള്ളേരും യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആണുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇത് പെണ്ണുങ്ങളുടെ സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാതെ ഇരിക്കേണ്ട കേട്ടോ. സൗണ്ട് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ ഓഡിയോ, ഇതിൻ്റെ ഒറിജിനൽ ഓഡിയോ ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ് ഓവർ ആയിരിക്കും തരിക. നിങ്ങൾക്ക് മീഡിയത്തിൽ, ഇതിപ്പം ഹീറ്റിലാണ് ഇരിക്കുന്നത്, താഴോട്ട് പോയി കഴിഞ്ഞാൽ കോൾഡാണ്. ഇത് നമ്മൾ സാധാരണ ഒരു നമ്മളെ ഫാനിങ് വരുന്ന പോലെയായിരിക്കും. ഇത് മീഡിയത്തിലാക്കുക അല്ലെങ്കിൽ ഹൈയിലാക്കുമ്പോഴാണ് ചൂട് വരിക. അപ്പോൾ മീഡിയത്തിൽ ആക്കിയതിന് ശേഷം ഇത് ഓൺ ചെയ്യാം. ഓക്കെ, ഇത് ഓൺ ചെയ്യാം. ഇതിനേക്കാൾ ചൂട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ, ഓക്കെ, അങ്ങനെയാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മീഡിയത്തിലാണ് ആക്കുന്നത്, എന്നിട്ട് ഇത് യൂസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ഡ്രസ്സൊക്കെ ഡ്രയറിൽ നിന്ന് ഉണക്കി കിട്ടിയ പോലെ അത്രയും ചൂടിൽ ആക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഡ്രയർ കൊണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡ്രൈ ചെയ്യാന്ന് വെച്ചാൽ ഓരോന്ന് എടുത്തിട്ട് ചെയ്യല്ല, നമ്മളിപ്പോൾ കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിങ്ങനെ വീശി കൊടുത്താലും മതി, ആ ഒരു ചൂട് അതിനകത്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് മടക്കി വെക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, ആ ഇത് തണുപ്പില്ലല്ലോ, ഉണങ്ങിയിട്ട് ഇല്ല എന്നുള്ളൊരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായല്ലോ എന്നെങ്കിലും വിചാരിച്ചിട്ട് നമുക്ക് വാട്ടോപ്പിനകത്ത് മടക്കി വെക്കാൻ തോന്നും അല്ലേ. അപ്പോൾ ഈ വാർഡ്രോബിനകത്ത് മടക്കി വയ്ക്കുമ്പോൾ ഫംഗസിൻ്റെ മണം, അങ്ങനത്തെ മണം, ഇങ്ങനത്തെ മണം, അല്ലെങ്കിൽ ഉറുമ്പ് വരിക, അല്ലെങ്കിൽ മറ്റുള്ള പ്രാണികൾ വരിക, അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഈ തണുപ്പുള്ള സമയത്ത് നമ്മൾ വാർഡ്രോബിനകത്തൊക്കെ ചെറിയ ചെറിയ നമ്മൾ കാണാത്ത തരം പ്രാണികൾ വരെ വരും. എന്നിട്ട് നമ്മൾ ആ ഡ്രസ്സ് കുടയാതെയോ ഇനി കുടഞ്ഞിട്ടിട്ടാലും നമ്മൾ നന്നായിട്ട് കടിക്കും. ഈ മൂട്ടയൊക്കെ കടിക്കുന്ന പോലെ ഭയങ്കര കടിയായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക എല്ലാവരും. ഇനി തൊട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഫംഗസിൻ്റെ മണം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് കുറേ നാൾ അത് ഇട്ടില്ലെങ്കിൽ ഫംഗസിൻ്റെ മണം ഉള്ളതുകൊണ്ട് എനിക്കത് അലക്കാതെ ഇടാൻ പറ്റുന്നില്ല, അങ്ങനത്തെ യാതൊരു കാര്യം പറയണ്ട. ഇനി അഥവാ നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ ഓൾറെഡി മണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇതേപോലെ ചെയ്തിട്ട് അകത്ത് വെച്ചോളൂ.
അല്ല നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോകണം. ഒരുപാട് പഴയ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ നാൾ ഇടാത്ത ഡ്രസ്സുകൾ അങ്ങനെ മടക്കി വെച്ചിട്ട് മണം ഉണ്ടെന്ന് തോന്നുമ്പോൾ ജസ്റ്റ് ഒന്നില്ലെങ്കിൽ നിങ്ങൾ അയൺ ചെയ്തിട്ട് എടുക്കുന്നത് ഏറ്റവും നല്ലത്. അയൺ ചെയ്യാതെ കൊണ്ടുപോവാണ്, അതിൽ അയൺ ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സുകൾ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഈ ഡ്രയർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് വെച്ചിട്ട് വാർഡ്രോബിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അടുത്ത് തന്നെ പ്ലഗ് പോയിന്റ് ഉണ്ടെങ്കിൽ വാർഡ്രോബിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡ്രയർ വെച്ചിട്ട് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഇട്ടിട്ട് പോവാം. പിന്നെ നമ്മൾ പെർഫ്യൂമൊക്കെ അടിച്ചിട്ടാണല്ലോ പോവുക, അപ്പോൾ പിന്നെ വലിയ മണമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്തായാലും. എനിക്ക് ഉറപ്പാണ് ഇത് ഹെൽപ്ഫുൾ ആണ് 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 ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. യൂസ്ഫുൾ ആണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്തായാലും. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.